ശബരിമല തീർത്ഥാടകർ പമ്പയിൽ സ്നാനം ചെയ്യുന്നത് നിരോധിച്ചു. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ തീർത്ഥാടകരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്താണ് സ്നാനം ചെയ്യുന്നത് നിരോധിച്ചത്. ജില്ലാ കളക്ടറും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സണുമായ ഡോക്ടർ.ദിവ്യ എസ് അയ്യരാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. പമ്പയിൽ തീർത്ഥാടകർ സ്നാനം ചെയ്യുന്നത് തടയാൻ ബാരിക്കേഡുകൾ ക്രമീകരിക്കണമെന്നും നദിയിലേക്ക് തീർത്ഥാടകർ ഇറങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം ഓണം നാളുകളിലെ പൂജയ്ക്കായി ശബരിമല ക്ഷേത്രനട ഇന്ന് വൈകിട്ട് 5 മണിക്ക് തുറന്നു. ഉദയാസ്തമന പൂജ, അഷ്ടാഭിഷേകം, കലശാഭിഷേകം, കളഭാഭിഷേകം, പടിപൂജ, പുഷ്പാഭിഷേകം എന്നിവ നട തുറന്നിരുന്ന ദിവസങ്ങളിൽ നടത്തും. ഭക്തർ ദർശനത്തിനായി വെർച്വൽ ക്യൂ സംവിധാനം ഉപയോഗിക്കണം. നിലവിൽ ഭക്തർക്കായി സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഭക്തർക്കായി ഉത്രാടം മുതൽ ചതയം വരെ ഓണസദ്യ ഒരുക്കും. സെപ്റ്റംബർ 10 ശനിയാഴ്ച രാത്രി 10-ന് ഹരിവരാസനം പാടി നട അടയ്ക്കും. ABCD ടോയ്സ് ആൻഡ് മോർ. കുട്ടിയുടുപ്പുട്ട ഡോളുകൾ മുതൽ അത്യാധുനിക ബ്രാൻഡഡ് റൈഡേഴ്സ് ടോയ്സ് വരെയുള്ള എക്സ്ക്ലൂസീവ് ഐറ്റംസിന്റെ കളക്ഷനുകളുമായി ABCD ടോയ്സ് ആൻഡ് മോർ. Wide range items at a reasonable price. Soft toys, doll homes, RC cars, ride-ons, metal cars, drone, tweezers, educational toys, tricycle, baby toys എന്നിവ കുട്ടികളുടെ മനസ്സറിഞ്ഞുകൊണ്ട് കുട്ടികൾക്കായി. ABCD ടോയ്സ് ആൻഡ് മോർ, നിയർ എഞ്ചിൻ ഓയിൽ പമ്പ്, മരട്. ഫോൺ 0484 292 7732.